ഹായ് കൂട്ടുകാരെ, നമ്മുടെ പാരഡൈസിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഒരു കാര്യം പറഞ്ഞുതരാം. ചർമ്മമുഴ, അതായത് ലംബി വൈറസ് കാരണം നമ്മുടെ കന്നുകാലികളിടയിൽ ഇപ്പോൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ചർമ്മമുഴ. ഞങ്ങളുടെ ഏരിയയിൽ 5-6 അടുത്ത് റിപ്പോർട്ട് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഒരു പശുവിന് വന്നായിരുന്നു. പക്ഷെ ഞങ്ങൾ കൊടുത്ത മെഡിസിൻ എന്താണെന്നോ അതിപ്പോൾ നല്ല ക്യൂറായി, നല്ല മാറ്റമുണ്ട്. പശുവിന് അത് പുണ്ണുകളൊക്കെ നന്നായിട്ട് ആഴത്തിൽ വന്ന മുറിവുകൾ മാത്രമേ ഇനി പൊറുക്കാനുള്ളൂ. ബാക്കിയെല്ലാം അതിന് പുറത്തു. അതിന് നമ്മൾ തൊഴുത്തിൽ കെട്ടുകയും ചെയ്തു. ഏകദേശം നമ്മൾ 14 ദിവസത്തിൽ കൂടുതൽ ഇതിനെ ഈ തൊഴുത്തിൽ നിന്ന് മാറ്റിയാണ് കെട്ടിയിരുന്നത്. ഇല്ലെങ്കിൽ ഇത് പകർച്ചവ്യാധിയാണ്. കാരണം അങ്ങനെ നല്ല നല്ല ആഴത്തിലുള്ള മുറിവുകളാണ് ഇത്രയും ഉണങ്ങാൻ താമസിച്ചത്. നന്നായിട്ട് അതിന് വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങൾക്ക് വേറെ പശുക്കൾക്ക് പകർന്നതുമില്ല. ഇത് കടിക്കുന്ന മസ്കിറ്റോ, ഈച്ച, ഇതിൽ നിന്നൊക്കെ പശുക്കൾക്ക് പെട്ടെന്ന് പകരുന്നൊരു അസുഖമാണ് ചർമ്മമുഴ, ലംബി വൈറസ്. ഇവിടെയൊക്കെ നമ്മൾ ലംബി വൈറസ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതിന് ഒരൊറ്റ മൂലി കാണിച്ചു തരാം. അപ്പോൾ ഇതിന് എന്താ കന്നുകാലിക്ക് കൊടുക്കാനുള്ള എന്തെന്ന് വെച്ചാൽ, ഈ മരുന്ന് 3 നേരം കൊടുക്കണം. അത് 10 വെറ്റില എടുക്കണം. 10 വെറ്റില, ഒരു നേരം 10 വെറ്റിലാണ് കൊടുക്കാനുള്ളത്. 10 വെറ്റില, അതിനോടൊപ്പം കുരുമുളക്, ഉപ്പ്, ഇത് 3ഉം കൂടെ, അതായത് 10 വെറ്റിലയിൽ കുരുമുളകും ഉപ്പും കൂടെ വെച്ചിട്ട് 3 നേരം കൊടുക്കണം. അതായത് ഒരു ദിവസം 30 വെറ്റിലയാണ് കൊടുക്കാനുള്ളത്. ഒരു നേരം 10 വെറ്റില വെച്ച് ഒരു ദിവസം 30 വെറ്റില കൊടുക്കണം. അതിനോടൊപ്പം ഓരോ പ്രാവശ്യം കൊടുക്കുമ്പോൾ വെറ്റിലയിൽ കുരുമുളകും ഉപ്പും പൊതിഞ്ഞാണ് കൊടുക്കാനുള്ളത്. അങ്ങനെ 5 ദിവസം കൊടുക്കണം. 5 ദിവസം കൊടുക്കുമ്പോൾ തന്നെ പശു റെഡിയായി വരും. ഇതിനോടൊപ്പം അടുത്തുള്ള ഹോമിയോ ആശുപത്രിയിൽ പോയി നമ്മുടെ പശുവിന് ഇതാണ് കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ചെന്ന് വൈറസ് അസുഖങ്ങൾക്ക് ഏറ്റവും നല്ല മെഡിസിൻ ഹോമിയോപതിയിലുണ്ട്. ഹോമിയോപതിയിൽ മെഡിസിന് ആ പശുവിനും കൊടുക്കണം. നമ്മുടെ ഫാമിലുള്ള എത്ര പശുക്കളുണ്ടോ അത്രയും പശുക്കൾക്കും ഹോമിയോ മെഡിസിൻ കൊടുക്കുമ്പോൾ പ്രതിരോധം എന്ന രീതിയിൽ എല്ലാ പശുക്കൾക്കും കൊടുക്കണം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഹോമിയോ കൂടെ കൊടുത്തുകൊണ്ടായിരിക്കും വേറെ പശുക്കൊന്നും പകർന്നില്ല. ഈ പശുവിനെ മാറ്റിയും കെട്ടിയിരുന്നു. പുറത്തായിരുന്നു, നമ്മുടെ ഗേറ്റിനും പുറത്തായിരുന്നു ഈ പശുവിന് നമ്മൾ കെയർ ചെയ്തത്. അപ്പോൾ ഈ ചർമ്മമുഴ പേടിക്കേണ്ട ആവശ്യമൊന്നും. അതായത് ലംബി വൈറസ് പേടിക്കാനുള്ള അസുഖമല്ല. നമുക്ക് വീട്ടിലെ ഈ ഒറ്റമൂലി കൊണ്ടും നമ്മുടെ ഹോമിയോ മെഡിസിനൊക്കെ അധികം വിലയൊന്നും കൊടുക്കാതെ നമ്മൾ എടുക്കുന്ന ഇഞ്ചക്ഷനിന്റെ അത്രയൊന്നും വിലയൊന്നുമില്ല ഹോമിയോ മെഡിസിന്. ഹോമിയോ മെഡിസിനും പോയി ഫാമിലുള്ള എല്ലാ പശുക്കളും നമുക്കുള്ള പശുവിനും കൊടുക്കണം. അത് പറയണം, മറ്റു പശുക്ക് വരാതിരിക്കാനുള്ള മെഡിസിനും കൂടെ തരണം എന്ന് പറഞ്ഞ് തന്നെ ഹോമിയോ ഹോസ്പിറ്റലിൽ നിന്ന് മേടിക്കണം. ബാക്കി പശുക്കൾക്ക് എല്ലാം കൊടുക്കണം. അപ്പോൾ ഒരു പശുക്കൾക്കും വരില്ല. ഇപ്പോൾ നമുക്കിവിടെ അല്ലാതെ ചെനയ്ക്കൊക്കെ കുത്തിവെക്കാൻ വന്ന ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം വരുന്ന മുമ്പ് വന്നതുപോലെയല്ല, ഇപ്പം വരുന്ന ലംബ വൈറസ് കാരണം പശുക്കൾ ചത്തുകൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞത് ഇവിടെ അടുത്തൊക്കെ. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പരമാവധി പുറത്തോട്ടുള്ള വേറെ പശുക്കളെ കൊണ്ട് കെട്ടുന്നിടത്തൊന്നും നമ്മുടെ കന്നുകാലികളെ കൊണ്ട് കെട്ടാതിരിക്കുക. ചിലപ്പോൾ അവർക്കൊക്കെ ആ പശുക്കൾക്ക് ഉണ്ടെങ്കിൽ അറിയാം. കാരണം വൈറസ് ശരീരത്തിൽ ഒരുപാട് വ്യാപിച്ചതിന് ശേഷമാണ് ഇത് മുഴകളായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റില്ല വേറെ ഏതൊക്കെ പശുക്കൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ കാര്യം ഇത്രയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളും അല്ലാതെ തന്നെ നമ്മുടെ ഫാം റൊട്ടീനുകളും ഡെയിലി വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.